driver at a bagat the wage patitil in the Ashpudri Management Committee. Chalier Kudumbaroga Kendratil Narna, HMC Yogamana, ambulance driver Kedre, Idivana Sodeshikal Nalgia Paradil, Nadabadi Vand and Nathirumanisha. Kalina Arinana, Paradika, Aspadamai Sambo. Chalier Panchayatile Eram Blockil, Gudalur Chembal Swadeshini, Mahalakshmi in the Iribatian Chakari, Kudatil Mungi Marichakarium, Phonilude, Chalier Kudumbaruke Kendratile Ambulance Driver, a Vilichapol, Yeda Samayam Etam and the Arichingilum, Patta Miniature Karinitum Karnathadine Turana, Vindu Vilichapol, Tire Puncher Aidana Varan Karilana, Marubadiana, Labichadanum. 5 മിനിറ്റ് മുൻപ് എത്തിച്ചിരുന്നെങ്കിലും ജീവൻ രക്ഷിക്കാൻ നേരിയ സാധ്യതയുള്ളതായി ഡോക്ടർ പറഞ്ഞുവെന്നുമാണ് പരാതി. എന്നാൽ ആശുപത്രി ആംബുലൻസിന്റെ ടയർ പഞ്ചർ ആയതിനാൽ പഞ്ചായത്തിലെ മറ്റൊരു ആംബുലൻസിന്റെ ഡ്രൈവറെ വിവരം അറിയിച്ചതായും ഡ്രൈവർ നൽകിയ വിശദീകരണത്തിലുണ്ടെന്ന് മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. ഇതോടെ എച്ച്എംസിയിലെ മുഴുവൻ അംഗങ്ങളും ആംബുലൻസ് ഡ്രൈവർക്കെതിരെ നടപടി വേണ്ടെന്ന് അറിയിച്ചു. പ്രധാന അജണ്ടകൾ 15-ാം ധനകാര്യ കമ്മീഷന്റെ ഭാഗമായിട്ട് കിട്ടിയ ഹെൽത്ത് ഗ്രാൻഡ് വിനിയോഗിക്കുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്തു. എന്തൊക്കെ പ്രൊജക്റ്റാണ് വെച്ചിട്ടുള്ളത്, അത് നല്ല രീതിയിൽ വിനിയോഗിക്കാനുള്ളൊരു പ്രൊജക്റ്റ് പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് അറിയിച്ചു എല്ലാവരെയും. പിന്നെ ആംബുലൻസ് ഡ്രൈവർക്കെതിരെ ഒരു പരാതി വന്നിരുന്നു. അതിൽ ആംബുലൻസ് ഡ്രൈവർ അതേ സമയത്ത് തൻ്റെ പൊസിഷനിലിരുന്നു കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്തു എന്ന് എനിക്കും മറ്റ് എച്ച് എം സി മെമ്പർമാർക്കും ബോധ്യപ്പെട്ടത് കൊണ്ട് നടപടികൾക്കൊന്നും നീങ്ങിയിട്ടില്ല. പക്ഷേ ഇനി തൊട്ട് കുറച്ചുകൂടി ജാഗരൂകമായിട്ട് പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ടെന്ന് ഉപദേശിക്കാൻ തീരുമാനിച്ചു. ആശുപത്രിയുടെ ലാബ് നവീകരണ പ്രവൃത്തിയിലെ സീലിംഗ് പൊളിഞ്ഞു വീണതിന് പരിഹാരമായി വീണ്ടും സീലിംഗ് പ്രവൃത്തി നടത്താൻ കഴിയില്ലെന്ന് കരാറുകാരൻ അറിയിച്ചതായി യോഗത്തിൽ മെഡിക്കൽ ഓഫീസർ പറഞ്ഞു. തുടർ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് വ്യക്തമായ വിശദീകരണം അംഗങ്ങൾ ആവശ്യപ്പെട്ടെങ്കിലും മറുപടി നൽകാൻ കഴിയില്ലെന്ന് പഞ്ചായത്ത് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വ്യക്തമാക്കി. ഗുണനിലവാരം കുറഞ്ഞ സാമഗ്രികൾ ഉപയോഗിച്ച് സീലിംഗ് നിർമ്മാണം നടത്തിയതാണ് സീലിംഗ് പൊളിഞ്ഞു വീഴാൻ കാരണമെന്ന് ചില അംഗങ്ങൾ പറഞ്ഞു. എയുടെ വീഴ്ചയാണ് ഇതിന് കാരണമെന്നും അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. കരാറുകാരൻ നിലവിലുള്ള കരാർ പ്രകാരം പ്രവൃത്തി പൂർത്തീകരിക്കണമെന്നും അല്ലെങ്കിൽ നഷ്ടപരിഹാരം ഈടാക്കി കരാറുകാരനെ മാറ്റുന്നതടക്കമുള്ള കാര്യങ്ങൾ നടപ്പാക്കണമെന്ന് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തോണിയിൽ സുരേഷ് ആവശ്യപ്പെട്ടു. ഇ ഹെൽത്ത് സംവിധാനം കാര്യക്ഷമമാക്കാൻ ഒരു ഫാർമസിസ്റ്റിനെ കൂടി നിയമിക്കണമെന്ന് മെഡിക്കൽ ഓഫീസർ യോഗത്തിൽ ആവശ്യപ്പെട്ടു. രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ ഇവരുടെ സേവനം ലഭ്യമായാൽ ഇ ഹെൽത്ത് സംവിധാനം കാര്യക്ഷമമാക്കാൻ കഴിയുമെന്നും അവർ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ, മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സഹന, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ തോണിയിൽ സുരേഷ്, സുമയ്യ പൊന്നാങ്കടവൻ, എച്ച് എം സി അംഗങ്ങളായ തോപ്പിൽ ചേക്കു, പി ടി ഉസ്മാൻ, എ ഷെരീഫ്, കാട്ടുമുണ്ട മുഹമ്മദ്, റഷീദ് അലി ആലുങ്കത്ത്, നാസർ നാലകത്ത്, പി കെ രായിൻ, കാപ്പാടൻ റസാഖ്, നിഷിദ് അകമ്പാടം, മജീദ് എളമ്പിലക്കോട്, കൈപ്പള്ളി മുഹമ്മദ്, നാലകത്ത് അബ്ദുറഹ്മാൻ, സൽമാൻ കൊടിക്കാരൻ, ഹെൽത്ത് ഇൻസ്പെക്ടർ അൻവർ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ ചാലിയാർ.